ഇന്ന് ഉയർപ്പ് ഞായർ. മരണത്തിനും ഒരു മരണമുണ്ടെന്ന് ലോകം തിരിച്ചറിഞ്ഞ ദിനമാണ് ഉയർപ്പിൻ്റെ ദിനം. ഈ ദിനത്തിൻ്റെ എല്ലാ മഹനീയതയും പ്രാർത്ഥനാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ഉദ്ധിതനെ ദർശിക്കുവാനായിട്ട് ആദ്യ ഭാഗ്യമുണ്ടായത് മഗ്ദലന മറിയത്തിനാണ്. സമൂഹത്തിൽ അത്ര നിലയും വിലയുമൊന്നും ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നില്ല മഗ്ദലന മറിയം. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം മഗ്ദലന മറിയത്തിന് ഉദ്ധിതനെ ആദ്യം ദർശിക്കുവാനായിട്ട് ഭാഗ്യമുണ്ടായത്? തിരുവചനം പറയുന്നുണ്ട് അവൾ ഏറെ സ്നേഹിച്ചിരുന്നുവെന്ന്. അവളേറെ സ്നേഹിച്ചിരുന്നത് കൊണ്ട് അവളുടെ നിരവധിയായ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നുണ്ട്. ഒപ്പം ക്രിസ്തുവിനെ കാണുവാനുള്ള ഒരു തീഷ്ണതയും അവക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിയമത്തിൻ്റെ നൂലാമാലകൾ അവസാനിക്കുന്ന ആദ്യ നിമിഷം തന്നെ പ്രഭാതത്തിൽ അതിരാവിലെ അവൾ ശിമിത്തേരിയിലേക്ക് ഓടുന്നത്. സ്നേഹമുള്ളവരെ, നമ്മെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനാശീലികളിൽ, പാരമ്പര്യങ്ങളിൽ, ജീവിത അനുഭവങ്ങളിലൊക്കെ നാം ഓരോരുത്തരും ദൈവത്തെ കാണുവാനും പരിശ്രമിച്ചിട്ടുള്ളതും ദൈവത്തെ കണ്ടിട്ടുള്ളതുമൊക്കെ ദൈവാലയങ്ങളിലും ആരാധനാ ഇടങ്ങളിലും മാത്രമാണ്. അറിഞ്ഞോ അറിയാതെയോ ദൈവമേന്ന് വിളിക്കുമ്പോൾ നമ്മുടെ കരങ്ങളും കണ്ണുമൊക്കെ അങ്ങ് ആകാശത്തേക്ക് ഉയരുന്നുമുണ്ട്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും താരാപഥങ്ങളുടെയും ഒക്കെ അകമ്പടിയോടുകൂടെ വരുന്ന ദൈവത്തെ മാത്രമാണ് നാമൊക്കെ ഇന്നുവരെയും കണ്ടു ശീലിച്ചിട്ടുള്ളൂ. ഇവിടെ മഗ്ദലന മറിയം നമ്മെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്: നിനക്ക് ദൈവത്തെ കാണണമെങ്കിൽ ഏത് ശവപ്പറമ്പിലും അവനെ തേടി പോകുവാനുള്ള ആർജവത്വം ഉണ്ടാകണമെന്ന്. ചുറ്റുവട്ടങ്ങളിൽ, നമ്പരം അനുഭവിക്കുന്നവരിലെ, സമൂഹത്തിൽ തിരസ്കരിക്കപ്പെടുന്ന ഇടങ്ങളിലൊക്കെ നീ ക്രിസ്തുവിൻ്റെ ഭാവം ദർശിക്കുമ്പോഴാണ് ഈ ഉയർപ്പ് തിരുനാൾ നിനക്ക് അർത്ഥപൂർണമായിട്ട് മാറുക. അസ്തമിക്കാത്ത സ്നേഹത്തിൻ്റെ ആഘോഷമാണ് ഉദ്ധാനം. മരണമില്ലാത്ത സ്നേഹത്തിലേക്ക്, അതിൻ്റെ അനശ്വരതയിലേക്കൊക്കെയാണ് ക്രിസ്തുവിൻ്റെ ഉദ്ധിത ചേതന നമ്മളെ കൊണ്ടുപോവുക. ക്രിസ്തുവിനെ തേടിയിറങ്ങുവാനുള്ള നന്മ നമുക്കുണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത് ഓർമ്മപ്പെടുത്തൽ കൂടെയുണ്ട് കേട്ടോ. ക്രിസ്തുവിനെ തേടിയിറങ്ങിയാൽ മാത്രം പോരാ, അവൻ്റെ ശബ്ദം തിരിച്ചറിയുവാനുള്ള കൃപാവരങ്ങളും നമ്മിലുണ്ടാവണം. മഗ്ദലന മറിയം ഓടിപ്പോകുമ്പോൾ മഗ്ദലന മറിയം ചോദിക്കുന്നുണ്ട് തോട്ടക്കാരനാണെന്ന് കരുതി ക്രിസ്തുവിനോട്, എവിടെയാണ് എൻ്റെ നാഥനെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്. ക്രിസ്തു തിരിഞ്ഞ് അവളെ വിളിക്കുന്നുണ്ട്, മറിയം. അവൾ തിരികെ പറയുന്നു, റബ്ബോനി. തിരിച്ചറിയാതെ പോയ ഒരുപാട് ദൈവിക ശബ്ദങ്ങളായിരുന്നു നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ അസ്വാരസ്യത്തിന്, സങ്കടത്തിന് കാരണമായിട്ട് മാറിയത്. ശബ്ദം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവിക ചേതന അനുഭവിക്കുന്നവരായി മാറുവാൻ നമ്മളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എന്നോട് എന്തൊക്കെയോ പറയുവാനായിട്ട് ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഭവനത്തിൽ ഏറ്റവും പൂജ്യമായിട്ട് സൂക്ഷിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വായിക്കുവാൻ, അവിടെ ഇന്ന് എന്നോട് സംസാരിക്കുവാൻ, സംവദിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞു കൊണ്ടുപോകുമ്പോഴാണ് ഓരോ ഉയർപ്പ് തിരുനാളും അനുഗ്രഹമായിട്ട് മാറുക. നമ്മുടെ ജീവിത മേഖലയിലും ഉണ്ട് കേട്ടോ ഉയർപ്പിക്കപ്പെടേണ്ട ഒരുപാട് ചിന്താധാരകൾ. എൻ്റെ സങ്കടങ്ങളുടെ കൂമ്പാരത്തിൽ നിന്ന്, എൻ്റെ പാപബലഹീനതയിൽ നിന്ന്, എൻ്റെ ആസക്തികളിൽ നിന്ന്, ഒരിക്കലും പൊറുക്കുവാൻ സാധ്യമാകാത്ത ജീവിത അനുഭവങ്ങളിൽ നിന്ന്, ഒരിക്കലും ക്ഷമിക്കുവാൻ സാധ്യമാകാത്ത സ്വകാര്യ സങ്കടങ്ങളിൽ നിന്നുമൊക്കെ ഒരു ഉയർപ്പെനിക്കുന്ന ആവശ്യമാണ്. നീ ഇന്നും കല്ലറയിലാണെന്ന് പറഞ്ഞ് വ്യസനിക്കേണ്ട കേട്ടോ. കാരണം കല്ലറയെയും ഭേദിച്ചുകൊണ്ട് ഇന്നൊരുവൻ ഉദ്ധാനം ചെയ്തിട്ടുണ്ട്. നിനക്ക് മുമ്പേ കടന്നുപോയവൻ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. സ്നേഹമുള്ളവരെ, ഈ ഉയർപ്പ് തിരുനാള് നമ്മുടെയൊക്കെ ജീവൻ്റെ ആഘോഷമാക്കി മാറ്റാം. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും, അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള മൃത അനുഭവത്തിൽ നിന്ന് മനുഷ്യനെ ഉദ്ധാനത്തിലേക്ക് നയിക്കുവാൻ ശക്തിയുള്ളവനാണ് ക്രിസ്തു. ഈ ഉദ്ധാന ഉത്സവം ജീവൻ്റെ ഉത്സവമാണ്. ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനും വന്നവൻ നമുക്ക് നൽകുന്ന ഒരു സൗജന്യദാനം, ജീവൻ്റെ ഉത്സവം. ഈ ഉദ്ധാന ഉത്സവം നമ്മുടെ ജീവൻ്റെ ഭാഗമാക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടെ ഉദ്ധാന തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.